നമസ്കാരം, മിനർവ ന്യൂസിലേക്ക് സ്വാഗതം. ഹൈദരാബാദ് വീണ്ടും എലക്ഷൻ ചൂടിൽ. ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ December 1 150 ഡിവിഷനിലേക്ക് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നു. തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി പോലീസ് കമ്മീഷണർ ശ്രീ അഞ്ജാനി കുമാർ. പ്രൈം മിനിസ്റ്റർ സ്ട്രീറ്റ് വെൻഡേഴ്സ് ആത്മനിർഭർ നിധി എന്ന പദ്ധതിയുടെ മികച്ച നടപ്പാക്കലിനെ തെലങ്കാന സർക്കാരിനെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ അഭിനന്ദനങ്ങൾ. കോവിഡ് വാക്സിൻ ലഭ്യമായാൽ ഉടൻ തന്നെ ജനങ്ങൾക്കെല്ലാം നൽകാനുള്ള നടപടികൾ ആരംഭിച്ചു എന്ന് മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവു. ഹൈദരാബാദിൽ നിന്നും ജീനിയസ് നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. നമസ്കാരം. ഹൈദരാബാദ് വീണ്ടും എലക്ഷൻ ചൂടിലാണ്. December 1 ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ 150 ഡിവിഷനുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. സമീപകാലത്ത് നടന്ന ദബക ഉപതെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ TRSനെ അട്ടിമറിച്ച് വിജയം നേടാനായതിൻ്റെ ആവേശത്തിലാണ് BJP. അതുകൊണ്ട് തന്നെ ഒരു മുനിസിപ്പൽ ഇലക്ഷനായിട്ട് കൂടി BJPയുടെ ദേശീയ നേതാക്കളായ യോഗി ആദിത്യനാഥ്, അമിത്ഷാ, JP നദ്ദ, ബാംഗ്ലൂർ സൗത്ത് MP തേജസ്വി സൂര്യ തുടങ്ങി എല്ലാ പ്രമുഖരും ഇവിടെ പ്രചാരണത്തിലെത്തുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2016 TRSന് 99 സീറ്റും മുഖ്യ അടുത്ത കക്ഷിയായ AIMMന് 44 സീറ്റും കിട്ടിയപ്പോൾ BJPക്ക് കേവലം 4 സീറ്റ് മാത്രമേ കിട്ടുകയുണ്ടായുള്ളൂ. കോൺഗ്രസിനാകട്ടെ 2 സീറ്റും തെലുങ്കുദേശം പാർട്ടിക്ക് 1 സീറ്റുമാണ് കിട്ടിയത്. എന്നാൽ ഇത്തവണ ഈ സമവാക്യങ്ങളെ ഒക്കെ മാറ്റിമറിച്ച് എഴുതാനുള്ള ആവേശത്തിലാണ് BJP. ഇതിനിടെ ഒസ്മാനി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ അതിക്രമിച്ച് കയറി പ്രചരണം നടത്തി റാലി സംഘടിപ്പിച്ചു എന്ന പേരിൽ തേജസ്വി സൂര്യക്കെതിരെ ഒരു കേസ് ഒസ്മാനി യൂണിവേഴ്സിറ്റി സെക്ഷൻ 444 പ്രകാരം ഫയൽ ചെയ്യുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് സമാധാനമായി നടത്താനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് കമ്മീഷണർ ശ്രീ അഞ്ജാനികുമാർ അറിയിച്ചു. 5 ഡിവിഷനുകളുടെയും ചുമതല IG റാങ്കിന് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിലവിൽ 4932 പോളിംഗ് സ്റ്റേഷനുള്ളതിൽ 1074 സെൻസിറ്റീവായിട്ടും 1085 എണ്ണത്തിന് ഹൈപ്പർ സെൻസിറ്റീവായി മാർക്ക് ചെയ്ത് അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ അവർ നടത്തുന്നുണ്ട്. കോവിഡ് കാലത്തെ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ച് പോളിംഗ് സമയം 1 മണിക്കൂർ കൂട്ടി രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയായിരിക്കും. ഇതിനിടെ വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതാശ്വാസ നിധിയായ 10,000 രൂപയുടെ വിതരണം തടസ്സപ്പെട്ടത് മറ്റൊരു വിവാദം സൃഷ്ടിച്ചിരിക്കുന്നു. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടപ്രകാരം സർക്കാർ പണവിതരണം നിർത്തിവെച്ചപ്പോൾ അതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതി സർക്കാരിനോട് ഇതിന് വിശദീകരണം ചോദിക്കുകയും ചെയ്തു. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടമുണ്ടെങ്കിലും ദുരിതാശ്വാസ സംബന്ധിച്ചുള്ള പണവിതരണവും ദുരിതാശ്വാസ നിധിയും മറ്റു കാര്യങ്ങളുമൊക്കെ ഇലക്ഷൻ ചട്ടങ്ങൾ നിലവിലുള്ളപ്പോൾ നടപ്പാക്കാവുന്നതാണെന്ന് കോടതി അറിയിച്ചു. പ്രൈം മിനിസ്റ്റർ സ്ട്രീറ്റ് വെൻഡേഴ്സ് ആത്മനിർഭർ നിധി എന്ന പദ്ധതിയുടെ മികച്ച നടപ്പാക്കലിന് തെലങ്കാന സർക്കാരിനെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി അഭിനന്ദിച്ചു. വഴിയോര കച്ചവടക്കാരുടെ ക്ഷേമത്തിനു വേണ്ടി അവർക്ക് അവരെ കണ്ടെത്തി ലോണുകൾ കൊടുക്കാനും അവർക്ക് ഉപജീവന മാർഗം കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി. ഇത് പ്രകാരം തെലങ്കാന സംസ്ഥാനം 588,000 വഴിയോര കച്ചവടക്കാരെ കണ്ടുപിടിക്കുകയും അവരിൽ 300,000 പേർക്ക് ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കുകയും ഏകദേശം 1.25 ലക്ഷം പേർക്ക് ലോൺ വിതരണം ചെയ്യുകയും ചെയ്തു. രാജ്യത്ത് ഈ പദ്ധതി പ്രകാരം ഉള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് തെലങ്കാന സർക്കാരാണ്. ഹൈദരാബാദിലെ കോവിഡ് കേസുകളുടെ എണ്ണം ഇപ്പോഴും 1,000 താഴെയായിട്ട് തുടരുന്നു. പുതിയ 993 കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ ഇതുവരെ കണ്ടെത്തിയ രോഗികളുടെ എണ്ണം 2.66 ലക്ഷമാണ്. ഇതുവരെ ഉണ്ടായ മരണം 1441. 52 ലക്ഷത്തോളം ടെസ്റ്റുകൾ നടത്തി എന്ന് സർക്കാർ അറിയിച്ചു. കോവിഡ് വാക്സിൻ വന്നാൽ ഉടൻ ജനങ്ങൾക്കെല്ലാം വിതരണം ചെയ്യാൻ വേണ്ട നടപടികൾക്കായി ഇപ്പോൾ തന്നെ ജില്ലാതലത്തിലും മുനിസിപ്പൽ തലത്തിലും വാർഡ് തലത്തിലും വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്ന ആരംഭിച്ചു എന്ന് മുഖ്യമന്ത്രി ശ്രീ കെ ചന്ദ്രശേഖർ റാവു അറിയിച്ചു. മിനർവ ന്യൂസിനു വേണ്ടി ഹൈദരാബാദിൽ നിന്നും ജീനിയസ് നാരായണൻ. നന്ദി.